ഈ വികസനം വന്ന് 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 വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം റോഡിന്റെയൊക്കെ അവസ്ഥ അത്രയും ശോചനീയമാണ്. യാത്രക്കാരെയും സമീപവാസികളെയും ഒരുപോലെ കഷ്ടപ്പെടുത്തി ആലുവ കുട്ടമശ്ശേരിയിലെ റോഡ്. ആലുവ പെരുമ്പാവൂർ റൂട്ടിലെ റോഡിന്റെ ശോച്യാവസ്ഥയാണ് കാലങ്ങളായി കുട്ടമശ്ശേരിക്കാരെ വലയ്ക്കുന്നത്. പരാതിയും സമരവും റോഡപകടങ്ങളും അതുവഴിയുള്ള മരണവും ഒക്കെ തുടർക്കഥയായിട്ടും പ്രതിവിധി ഒന്നുമില്ല. ധന്യൻ വർഗീസ് പയ്യപ്പിള്ളി അച്ഛ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. റോഡിന്റെ അവസ്ഥ കണ്ട് അറിഞ്ഞിട്ടതാണെന്ന് തോന്നുന്നു ഈ ബോർഡ്. കുളമോ കിടങ്ങോ തോടോ തടാകമോ എന്ന് മനസ്സിലാകാതെ കിടന്ന റോഡിൽ പരിഹാരം എന്ന പേരിൽ കുറെ എന്തൊക്കെയോ ഇട്ടു. എന്നിട്ട് എന്തായി എന്നാണെങ്കിൽ റോഡ് എങ്ങനെയുണ്ട്? റോഡ് മഹാമോശമാണ്. തുണി വിരിച്ചിട്ട് വൈകുന്നേരം ഒരു ഉച്ചയാകുമ്പോഴത്തേക്ക് അത് എടുക്കുമ്പോൾ നിറച്ചു പൊടിയാണ്. കറുത്ത ഉടുപ്പൊക്കെ വെളുത്തായിട്ടും വെളുത്ത ഉടുപ്പൊക്കെ കറുത്തായിട്ടും നമുക്ക് കിട്ടുന്നത് രാവിലെ കഴുകിയിട്ട വണ്ടികളാണ്. അതിന്റെ അവസ്ഥ ഇപ്പൊ കാണണം. പൊടി ഇങ്ങനെ അടിച്ചിട്ട് ശ്വാസം മുട്ടും പനിയും വിറയലൊക്കെ ആയിട്ട് സുഖമല്ലാണ്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. എന്റെ ഹസ്ബൻഡിന് സുഖമല്ലാത്തതാണ്. കടയുടെ അകത്ത് പോലും ഞങ്ങൾ മാസ്ക് ഇട്ടായിരിക്കുന്നത്. വണ്ടി ഇപ്പൊ കഴുകലില്ല, നിർത്തി. കാരണം എവിടെയെങ്കിലും പോകാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കലല്ലാതെ ബാക്കി പണിയൊക്കെ നിർത്തി. ഇനി ഈ വഴിയുള്ള യാത്രക്കാരുടെ കാര്യം, 3 മാസം ഞങ്ങൾ ഇവിടുന്ന് പൊടിയില്ലാന്ന് തുടങ്ങിയിട്ട് എന്തെങ്കിലും ഒരു മാറ്റി റോഡിന് വേണ്ടിട്ട് എന്തെങ്കിലും ചെയ്തുതരാൻ പാടുള്ളവർക്ക് സൂപ്പർ റോഡ് ഓഫ് റോഡാണെന്ന് പറയാം. പിണറായി വിജയൻ സാർ പറയണ്ടല്ലോ ന്യൂയോർക്ക് പോലത്തെ റോഡാന്നുള്ളത്. ഇവിടെ നമുക്ക് കാണാനും പറ്റില്ല. ഇപ്പൊ കുന്ന് ടാറിന് പകരം കുന്നിട്ടേക്ക്. എന്താണ് ഇത്? 12 വർഷം ഈ റോഡ് ടാറായിട്ട് ഞങ്ങൾ ജീവിക്കുന്ന ഒരു ഞങ്ങൾ ലൈഫൊക്കെ നശിച്ചു പോണു. എന്തു ചെയ്താലും നാട്ടുകാർക്കത് ഉപദ്രവമായി മാറണം എന്ന നിർബന്ധമുള്ളത് പോലെയാണ് ഉദ്യോഗസ്ഥരുടെ ചെയ്തുകളെന്ന് നാട്ടുകാരൊന്നടങ്കം പറയുന്നു. ഇതിലെ പോകുന്നവർക്ക് റോഡിലെ കുഴി മാത്രമല്ല ഇവിടുത്തെ പൊടി രുചിച്ചും ശ്വസിച്ചും ഒക്കെ വേണം മുന്നോട്ട് പോകാൻ. സി അഭിലാഷിനൊപ്പം അനൂപ് ശ്രീധരൻ, മനോരമ ന്യൂസ്, കൊച്ചി. നാട്ടുകാർ എന്തും സഹിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് ഇതിനൊക്കെ കാരണം. കൃത്യമായി പറഞ്ഞാൽ തോന്നിയാസം തന്നെയാണ്. കാരണം വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണല്ലേ?